ആർക്കാവിലമ്മയുടെ കടാക്ഷമും മുത്തൂരങ്കളരിയുടെ ശാസ്ത്രവീര്യവും അലഞ്ഞു ചേർന്ന മണ്ണ് കട്ടത്തനാട് മയ്യരിപ്പുഴയ്ക്ക് തെക്ക് കോരപ്പുഴ വരെ നീണ്ട് കടലിനെയും വയനാടൻ മലകളെയും ഉണർന്ന് കിടക്കുന്ന ദേശം കട്ടത്തനാട് മറ്റുള്ളവരുടെ തർക്കങ്ങൾ തീർക്കാൻ അങ്കത്തട്ടിൽ കയറി കരക്കാർക്കും അധികാരികൾക്കും മുമ്പിൽ വെട്ടിമരിച്ച ജേകവന്മാരുടെ നാട് കടത്തനാട് ധീരരാം പല ജേകവന്മാർ ചുരിക വീശിയ നാടിത് പണന്റെ പാട്ടിലൂടെ കേൾക്കും കഥയിലെ പോരിൻ നാടിത് പൊയ്ത പൊയ്ത വടക്കോരു ദേശത്തെ കാക്കുന്ന പടയിലെ ഹേമനാം രാഘവന്റെ അങ്കകലിയുടെ പൊയ്ത്തൻ കഥ ഇത് പൊയ്ത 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 നീയ കായലിൽ നിന്റെ ശവം തപ്പിയെടുക്കാൻ രണ്ട് കയ്യാളന്മാരെ വയ്ക്കാൻ ആ കുറുപ്പ് അറിഞ്ഞതാ ചേറിൽ പൂണ്ട് പുഴുത്തോട്ടെ എന്ന് ഞാനാ പറഞ്ഞത് സാരമില്ല ഇപ്രാവശ്യം എന്തായാലും ബാക്കി വയ്ക്കില്ല എന്നെ ഞാനും നിന്റെ മൂപ്പ് കൊള്ളാരാഘവ പക്ഷേ
കമ്മാറിനെ പോയിത്തിൽ ജയിക്കാനുള്ള മൂപ്പായിട്ടില്ല. നിന്റെ എച്ചിൽ പട്ടികൾ ഇല്ലല്ലോടാ നിന്റെ കൂടെ. നിനക്കൊറ്റക്ക് ഈ മൂപ്പ് ധാരാളം. ഇല്ല രാഘവ,
അവർ നിന്നെ തീർത്തോളും. കുലമഹിമ നിലനിർത്താൻ ഒരു ചേകവർ എന്ന നിലയ്ക്ക് ചോരയ്ക്ക് ചോര എന്ന നിയമം തൻ്റെ ജീവിത നിയോഗം പോലെ കൊണ്ടു നടക്കുന്ന അനേകരിൽ ഒരുവൻ അന്ത്യം വരാതെ തലമുറകളോളം നീണ്ടുപോകുന്ന കടത്തനാടൻ കുട്ടിപ്പകയുടെ ചങ്ങലയിലെ അനേകം കണ്ണികളിൽ ഒരുവൻ. ഇല്ല, രാഘവൻ്റെ കഥ ഇവിടെ തീരുന്നില്ല. ഇത് മറ്റൊന്നിലേക്കുള്ള തുടക്കമാണ്. ചേകവർക്കുള്ളത് രണ്ടേ രണ്ട് വഴികൾ മാത്രം. കത്തിജ്വലിക്കുക ഇല്ലേ നനഞ്ഞൊടുങ്ങുക.